സ്കിന്നിൻ്റെ ഈ ഗ്ലോ വർദ്ധിപ്പിക്കുന്ന മെഡിഫേഷ്യൽസ് എന്ന സ്കിൻ കെയർ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പലതരം മെഡിഫേഷ്യൽസ് ഇന്ന് അവൈലബിൾ ആണ്. ഓക്സിജീനിയോ ഫേഷ്യൽ, ഹൈഡ്രാ ഫേഷ്യൽ, എൻസൈം പീൽസ്, ഇങ്ങനെ പലതരം മെഡിഫേഷ്യൽസ് അവൈലബിൾ ആണ്. ഏത് തരം മെഡിഫേഷ്യൽ ചെയ്താലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആഫ്റ്റർ കെയർ ആണ്. പേഷ്യൻ്റ് ഒരു സിറ്റിംഗ് ചെയ്ത് പോയി കഴിഞ്ഞാലും സ്കിന്നിന് കൊടുക്കുന്ന ഒരു ആഫ്റ്റർ കെയർ. Dr. KM Cherian Institute of Medical Sciences, Kallissery, Chengannur, a world-class hospital you can trust. For more health-related updates from health professionals, subscribe to our channel and turn on the bell icon for notifications. Namaskaram. Naan Dr. Arita Mary John, consultant dermatologist and cosmetologist, Dr. KM Cherian Institute of Medical Sciences. Nammude shariratile ettom veliya sense organ aanu skin. Nammude aarogyathayum നമ്മൾ എന്ന വ്യക്തിയെ തന്നെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു ശരീരഭാഗമാണത്. ഒരു വ്യക്തിയുടെ സൗന്ദര്യം നിർണ്ണയിക്കുന്നത് ഒരിക്കലും ചർമ്മത്തിൻ്റെ നിറമല്ല, മറിച്ച് സ്കിന്നിൻ്റെ ഗ്ലോ അല്ലെങ്കിൽ കാന്തി അല്ലെങ്കിൽ ക്വാളിറ്റിയാണ്. ആൻഡ് ദ ബെസ്റ്റ് ഫൗണ്ടേഷൻ യു ക്യാൻ വെയർ ഇസ് എ ഹെൽത്തി ഗ്ലോയിങ് സ്കിൻ. ചർമ്മത്തിൻ്റെ നിറം കറുത്തതോ വെളുത്തതോ ആയിക്കോട്ടെ, ആരോഗ്യമുള്ള തിളക്കമുള്ള ഒരു സ്കിൻ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനം. സ്കിന്നിൻ്റെ ഈ ഗ്ലോ വർദ്ധിപ്പിക്കുന്ന മെഡിഫേഷ്യൽസ് എന്ന സ്കിൻ കെയർ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്താണ് ഈ മെഡിഫേഷ്യൽസ്? മെഡിഫേഷ്യൽസ് അല്ലെങ്കിൽ മെഡിക്കൽ ഗ്രേഡ് ഫേഷ്യൽ ട്രീറ്റ്മെൻറ്സ് എന്നാൽ ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ സൂപ്പർവിഷനിൽ സ്കിൻ ഫ്രണ്ട്ലി ആയ അല്ലെങ്കിൽ ചർമ്മത്തിന് ഹാനികരമല്ലാത്തതും സയൻറ്റിഫിക്കലി പ്രൂവണുമായ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ചെയ്യുന്ന സ്കിൻ കെയർ ട്രീറ്റ്മെൻറ്റാണിത്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ സെൻസ് ഓർഗനാണ് സ്കിൻ. നമ്മുടെ ആരോഗ്യത്തെയും നമ്മളെന്ന വ്യക്തിയെ തന്നെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ശരീരഭാഗമാണത്. ഒരു വ്യക്തിയുടെ സൗന്ദര്യം നിർണ്ണയിക്കുന്നത് ഒരിക്കലും സ്കിന്നിൻ്റെ നിറമല്ല, മറിച്ച് സ്കിന്നിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഗ്ലോ അല്ലെങ്കിൽ കാന്തിയാണ്. സാധാരണയായി നമ്മൾ കേൾക്കുന്ന ഫേഷ്യൽ എന്താണെന്ന് വെച്ചാൽ സാധാരണ ആൾക്കാർ ഒരു മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് മുമ്പേ ഒക്കെ സലൂണിലോ അല്ലെങ്കിൽ പാർലറിലോ പോയി ചെയ്യുന്ന ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റുകളാണ്. ഇത്തരം ഫേഷ്യലുകൾ ആ ഒരു ഫേഷ്യൽ മസാജിങ് മൂലം ആ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നത് വഴി ഒരു രണ്ടോ മൂന്നോ ദിവസം നിലനിൽക്കുന്ന ഒരു താൽക്കാലിക ഗ്ലോ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഇതിൻ്റെ ചില ദൂഷ്യഫലങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ ഫേഷ്യൽ ക്രീമുകളിട്ടുള്ള മസാജിങ് മൂലം ചിലവരിൽ ഈ ഫേസിലെ ഗ്രന്ഥികളിലെ പോസ് ബ്ലോക്ക് ആവാനും അങ്ങനെ ആക്നെ ബ്രേക്ക്ഔട്ട്സ് വരാനും അല്ലെങ്കിൽ പുകക്കുരു കൂടുതൽ വരാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശരിയായ രീതിയിലല്ല ഈ മസാജിങ് ചെയ്യുന്നതെങ്കിൽ പിൽക്കാലത്ത് മുഖത്ത് സാഗിങ് വരാനും ചെറിയ ചുളിവുകൾ വരാനും സാധ്യതയേറെയാണ്. ഇനി എന്താണ് ഈ മെഡിഫേഷ്യൽസ്? മെഡിഫേഷ്യൽ അഥവാ മെഡിക്കൽ ഗ്രേഡ് ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്നാൽ ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ സൂപ്പർവിഷനിൽ സ്കിൻ ഫ്രണ്ട്ലി ആയ അല്ലെങ്കിൽ ചർമ്മത്തിന് ഉപദ്രവമില്ലാത്ത സയൻറ്റിഫിക്കലി പ്രൂവണായ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുള്ള സ്കിൻ കെയർ ട്രീറ്റ്മെൻറ്റാണിത്. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ കസ്റ്റമൈസേഷൻ അല്ലെങ്കിൽ ഓരോ വ്യക്തിയുടെയും സ്കിൻ ടൈപ്പ് അനുസരിച്ച് ഇതിലെ ഇൻഗ്രീഡിയൻസിന് മാറ്റം വരുത്താം എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ആക്നെ പ്രോൺ ആയിട്ടുള്ള വ്യക്തികളിൽ അല്ലെങ്കിൽ മുഖക്കുരു കൂടുതൽ വരാൻ സാധ്യതയുള്ളവരിൽ അല്ലെങ്കിൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുള്ളവരിൽ ഇങ്ങനെ പലതരം സ്കിൻ ടൈപ്സിനും അനുയോജ്യമായ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഈ ട്രീറ്റ്മെൻറ്റ്സിന് വ്യത്യാസം വരുത്താവുന്നതാണ്. പലതരം പ്രോബുകൾ അടങ്ങിയ അത്യാധുനിക മെഷീൻസ് ഉപയോഗിച്ചാണ് ഈ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ വളരെ ക്വിക്ക് റിസൾട്ട്, ഒരു ഡൗൺ ടൈം ഇല്ലാതെ വളരെ ഒരു ഇമ്മീഡിയറ്റ് റിസൾട്ട് ഇതിന് ലഭിക്കുന്നതാണ്. കുറച്ച് നാൾ നീണ്ടു നിൽക്കുന്ന ഒരു പെർസിസ്റ്റൻറ്റ് റിസൾട്ടും ഇതിന് ലഭിക്കുന്നു. സ്കിന്നിൻ്റെ ടോൺ, ടെക്സ്ചർ, ഗ്ലോ എന്നിവ ഇത് കൂട്ടുന്നു. സ്കിൻ കുറച്ചും കൂടി ഒന്ന് റിജുവിനേറ്റ് ആവുന്നു, അല്ലെങ്കിൽ സ്കിന്നിൻ്റെ കാന്തിയും യുവത്വവും വർദ്ധിക്കുന്നു. വേറെ സൈഡ് എഫക്ട്സ് ഒന്നും ഇതിനില്ല എന്നുള്ളതും ഇതിൻ്റെ ഫീച്ചേഴ്സാണ്. ഈ മെഡിഫേഷ്യൽസ് ഓരോ തവണ ചെയ്യുമ്പോഴും സ്കിന്നിൻ്റെ ക്വാളിറ്റി കൂടിക്കൂടി വരുന്നു. പലതരം മെഡിഫേഷ്യൽസ് ഇന്ന് അവൈലബിൾ ആണ്. ഓക്സിജീനിയോ ഫേഷ്യൽ, ഹൈഡ്രാ ഫേഷ്യൽ, എൻസൈം പീൽസ്, ഇങ്ങനെ പലതരം മെഡിഫേഷ്യൽസ് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ വളരെ പോപ്പുലറായ ഹൈഡ്രാ ഫേഷ്യൽ എന്താണെന്ന് നോക്കാം. ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഏത് തരം സ്കിൻ ടൈപ്പിലും ഇത് സ്യൂട്ടബിൾ ആണ്. ഇപ്പം ആക്നെ പ്രോൺ സ്കിൻ ആണെങ്കിലും, ഡ്രൈ സ്കിൻ ആണെങ്കിലും, ഓയിലി സ്കിൻ, സെൻസിറ്റീവ് സ്കിൻ, ഇങ്ങനെ ഏത് തരം സ്കിൻ ടൈപ്പിലും ഹൈഡ്രാ ഫേഷ്യൽ സ്യൂട്ടബിൾ ആണ്. അതുപോലെ തന്നെ ഏത് പ്രായക്കാരിലും ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഗുണം. ഇപ്പോൾ ടീനേജ് സമയം, ആക്നെ പ്രോൺ ആയിട്ടുള്ള ടീനേജ് സമയത്തിൽ, ഒരു മിഡിൽ ഏജുകാരിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടെ പ്രായമേറിയവരിൽ, പിഗ്മെൻറ്റേഷൻ പ്രോബ്ലം അല്ലെങ്കിൽ ചുളിവുകളുള്ള കുറച്ചും കൂടെ പ്രായമുള്ളവരിൽ, അങ്ങനെ ഏത് ഏജിലും ഈ ഫേഷ്യൽ ചെയ്യാമെന്നുള്ളത് ഇതിൻ്റെ ഒരു ഗുണമാണ്. ഈ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ പ്രൊസീജിയർ എന്താണ് ഇതിൻ്റെ സ്റ്റെപ്സ്? പ്രധാനമായും നാല് സ്റ്റെപ്സാണ് ഈ ഹൈഡ്രാ ഫേഷ്യലിന് വരുന്നത്. ഒന്ന്, ക്ലെൻസിങ് ആൻഡ് എക്സ്ഫോളിയേഷൻ, അതായത് നമ്മുടെ സ്കിന്നിലെ ഇമ്പ്യൂരിറ്റീസും
അഴുക്കും ഡെഡ് സ്കിൻ സെൽസും എല്ലാം എക്സ്ഫോളിയേറ്റ് ചെയ്ത് കളയുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഒരു ജെന്റിൽ കെമിക്കൽ പീല് ചെയ്യുന്നു. മൂന്നാമത്തെ സ്റ്റെപ്പിൽ പെയിൻലെസ് ആയിട്ടുള്ള വേദനയില്ലാത്ത ഒരു വാക്വം സക്ഷൻ വഴി എക്സ്ട്രാക്റ്റ് ചെയ്യുന്നു. എക്സ്ട്രാക്ഷനാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. നാലാമത്തെ സ്റ്റെപ്പാണ് ഹൈഡ്രേഷൻ. അതായത് ഓരോ പേഷ്യൻറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള അവരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചുള്ള ഹൈഡ്രേറ്റിംഗ് സിറം ഉപയോഗിച്ച് ഫേസ് ഹൈഡ്രേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ നാല് സ്റ്റെപ്പുകളാണ് ഹൈഡ്രോഫേഷ്യലിനുള്ളത്. ഹൈഡ്രോഫേഷ്യലിൻ്റെ ഇഫക്റ്റ് കൂട്ടാനായിട്ട് LED ലൈറ്റ് തെറാപ്പിയും ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്യാവുന്നതാണ്. ഇനി ഏത് തരം മെഡിഫേഷ്യൽ ചെയ്താലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആഫ്റ്റർ കെയർ ആണ്. പേഷ്യൻ്റ് ഒരു സിറ്റിംഗ് ചെയ്ത് പോയി കഴിഞ്ഞാലും സ്കിന്നിന് കൊടുക്കുന്ന ആ ഒരു ആഫ്റ്റർ കെയർ, അതായത് ഓരോ സ്കിന്നിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ഉപയോഗിക്കുക, കൃത്യമായി സൺസ്ക്രീൻ ഉപയോഗിക്കുക, സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യുക എന്നീ സ്റ്റെപ്പുകൾ വളരെ പ്രധാനമാണ്. ഡോക്ടർ KM ചെറിയാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ്, കല്ലിശ്ശേരി, ചെങ്ങന്നൂർ. Subscribe and turn the bell icons on to get more health tips from doctors.